Hey guys, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പോക്കോ X2 സ്മാർട്ട് ഫോൺ യൂസർ ആണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ലാസ്റ്റ് ഒരു 1 വീക്ക് ബിഫോർ എൻ്റെ പോക്കോ X2 സ്മാർട്ട് ഫോണിൻ്റെ റിയർ ക്യാമറ അടിച്ചു പോയതായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനെ ബേസ് ചെയ്തിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊരു പോക്കോ X2 യൂസർ ആണെങ്കിൽ നിങ്ങളിലെ പലർക്കും ഈ കേസ് ഉണ്ടായിട്ടുണ്ടാവും, ക്യാമറ അടിച്ചു പോകുന്നത് അല്ലെങ്കിൽ ഇപ്പം ക്യാമറ വർക്കാവാതെ ഒരു ബ്ലാങ്ക് സ്ക്രീൻ ആയിട്ട് ഇരിക്കുന്നത്. ഞാൻ ഇന്ന് പറഞ്ഞ പോലെ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു തിങ്കളാഴ്ച ഞാൻ സർവീസ് സെൻറ്ററിലേക്ക് പോകുമെന്ന്, അതിനുശേഷം അവിടെയുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളും നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുമെന്ന്. അപ്പോൾ എനിക്ക് പോക്കോ X2 ക്യാമറ റെഡി ആക്കാനായിട്ട് ഞാൻ സർവീസ് സെൻറ്ററിലേക്ക് പോയ സമയത്ത് നമുക്ക് ഫ്രീ ആയിട്ട് പോക്കോ X2ൻ്റെ ക്യാമറ റെഡിയാക്കി ലഭിക്കുന്നതാണ്. അപ്പോൾ അതിനുള്ള വേണ്ട കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നതാണ്. ഞാൻ എവിടേക്കാണ് പോയത്, എന്തൊക്കെയാണ് അവർ പറഞ്ഞത്, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊരു പോക്കോ X2 യൂസർ ആണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ. നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു പ്രശ്നമാണ് ഒരു ക്യാമറ ഇഷ്യൂ അല്ലെങ്കിൽ ക്യാമറ വർക്കാവാതെ ആവുക. ഇന്നൊരു 11 മണി സമയത്താണ് ഞാൻ എംഐയുടെ സർവീസ് സെൻറ്ററിലേക്ക് പോകുന്നത്. ചെന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എൻ്റെ പോക്കോ X2 ആണ് സ്മാർട്ട് ഫോൺ, എൻ്റെ ഇപ്പോൾ റിയർ ക്യാമറ വർക്കാകുന്നില്ല. ആ ആപ്ലിക്കേഷൻ തന്നെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റക്കായിട്ട് നിൽക്കാണ് പറ്റുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇത് പോക്കോ X2 സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്ന മാക്സിമം ആൾക്കാർക്കും ഈ ഇഷ്യൂസ് വരുന്നുണ്ട്. ഡെയിലി ഒരു 5 കേസോളം വരുന്നുണ്ട്. എല്ലാവർക്കും ഈ അപ്ഡേഷന് ശേഷമാണ് ഈ ഇഷ്യൂസ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാണ് ഇതിൻ്റെ ക്രൈറ്റീരിയ, വല്ല പൈസ ചാർജ് ചെയ്യുന്നുണ്ടോ? പലരും പറയുന്നുണ്ട് 4000 രൂപ വരുന്നുണ്ട്, 1500 രൂപ വരുന്നുണ്ട്, 2500 രൂപ വരുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ആദ്യത്തെ ഘട്ടത്തിൽ ഇങ്ങനത്തെ ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് 4500 രൂപയാണ് വാങ്ങിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം GST ഒരു 2 മാസങ്ങൾക്ക് ശേഷം GST പൈസ മാത്രം ഒരു 2500 രൂപ ഈടാക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ ബേസ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്ത കാര്യം ഞാൻ അവരോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കറൻ്റ്ലി ഫ്രീ ആയിട്ടാണ് പോക്കോ ടീം നമ്മുടെ ബോർഡ് ചേഞ്ച് ചെയ്ത് തരുന്നത്. അതിന് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഇതിന് മുന്നേ വല്ല റിപ്പയറിങ് നടന്നിട്ടുണ്ടെങ്കിൽ അത് എംഐയുടെ സർവീസ് സെൻറ്ററിലാണെങ്കിൽ മാത്രമാണ് ഈ ഫ്രീ ആയിട്ടുള്ള വാറണ്ടി ക്ലെയിം ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങൾ പുറത്തുള്ള ലോക്കലുള്ള സർവീസ് സെൻറ്ററിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പല വീഡിയോസിൽ നിങ്ങളോട് പറയാറ് നിങ്ങൾ സ്മാർട്ട് ഫോൺ റെഡിയാക്കുന്നുണ്ടെങ്കിൽ ഓതറൈസ്ഡ് ആയിട്ടുള്ള എംഐയുടെ സർവീസ് സെൻറ്ററിൽ ചെയ്യണമെന്ന്. പിന്നെ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ വെള്ളത്തിലെങ്ങാനും വീണിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ഈ സർവീസ് സെൻറ്ററിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. പിന്നെ അതിൻ്റെ ഉള്ള ഇൻറ്റേർണൽ ആയിട്ടുള്ള വല്ല ഡാമേജസ്, എങ്ങനെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫോൺ വീണിട്ട് ഉള്ളിലെങ്ങാനും പൊട്ടലൊക്കെ ഉണ്ടെങ്കിലും ഇത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. എൻ്റെ സ്മാർട്ട് ഫോൺ ഇതുവരെയായിട്ട് റിപ്പയറിങ്ങിനൊന്നും കൊടുക്കാത്തത് കൊണ്ടും പിന്നെ ഞാൻ എപ്പോഴും എംഐയുടെ സർവീസ് സെൻറ്ററിൽ മാത്രമാണ് സർവീസ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞു ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അത് ചെയ്തു തരാമെന്നും. പിന്നെ ഒരു ടൈം പീരീഡ് നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടൈം പീരീഡ് എന്നുണ്ടെങ്കിൽ 1 മാസമാണ് അവർ പറയുന്നത്. എന്താ കാരണം എന്നുണ്ടെങ്കിൽ ഡെയിലി ഇത്രത്തോളം കംപ്ലൈൻറ്റ് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഡിലേ ഉണ്ട്. എങ്ങനെയാണെന്ന് നമ്മളെ ഫോൺ കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ചെക്ക് ചെയ്യുക അവർ, എന്താണ് വെള്ളം കയറിയിട്ടുണ്ടെന്നോ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്യും. അതിനുശേഷം ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് പോക്കോ ടീമിനെ അയക്കുകയും അവിടെ നിന്ന് വെരിഫിക്കേഷൻ വന്നതിന് ശേഷം മാത്രമാണ് ബോർഡ് വരുള്ളൂ എന്ന് പറഞ്ഞത്. ശരിക്കും ഇതൊരു ടെക്നിക്കലായിട്ടുള്ള എററാണെന്നാണ് പറയുന്നത്. ബോർഡിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു അപ്ഡേഷൻ ത്രൂ വന്നിട്ടുള്ള ഒരു കംപ്ലൈൻ്റ് ആണ്. ഇതൊരു ക്യാമറയുടെ ഒരു ചിപ്പിൻ്റെ കംപ്ലൈൻ്റ് ആണ്. പൊതുവെ നമ്മുടെ എംഐ സർവീസ് സെൻറ്ററിൽ ആ ചിപ്പ് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ ബാംഗ്ലൂർ അങ്ങനെ തുടങ്ങിയുള്ള വലിയ സ്മാർട്ടായിട്ടുള്ള സർവീസ് സെൻറ്ററിലാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. എന്നുണ്ടെങ്കിൽ ആ ചിപ്പ് മാറ്റിയുള്ള മെഷീനറിക്ക് അറൗണ്ട് 25 lakhs ഒക്കെ വരുന്നതാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സർവീസ് സെൻറ്ററുകൾ ബോർഡാണ് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ബോർഡ് ചേഞ്ച് ചെയ്യാൻ ശരിക്കുള്ള പ്രൈസ് എന്നുണ്ടെങ്കിൽ ഒരു 8000-നും 10,000-നും ഇടയ്ക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ സർവീസ് ചെയ്ത് ലഭിക്കും. ഞാൻ കൊടുത്ത സമയത്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ഷീറ്റാണ് എംഐയുടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള സർവീസ് സെൻറ്റർ. ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ അവിടുത്തെ ഡീറ്റെയിൽസ് എനിക്ക് അറിയുള്ളൂ. ഇത് MG റോഡിലുള്ള പാറയൽ ഏജൻസീസ് എന്നുള്ളൊരു ഇതുണ്ട്, എന്താ പറയുക, ഹാർഡ്വെയർസ് ഒക്കെ വിൽക്കുന്നത്, മീൻസ് ഇലക്ട്രിക്കൽ ആയിട്ടുള്ളതും മറ്റേ TV ഫ്രിഡ്ജൊക്കെ വിൽക്കുന്നത്, അതിന് തൊട്ടടുത്താണ് ഇത് വരുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഞാൻ കൊടുക്കുകയും അവർ പറഞ്ഞത് 20 to 30 ദിവസത്തിൻ്റെ ഉള്ളിൽ റെഡിയാക്കി കിട്ടുന്നതെന്നാണ് പറഞ്ഞത്. ഫോൺ നമ്മൾ അവിടെ സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്താൽ മാത്രമാണ് ഇത് നമുക്ക് സർവീസ് ചെയ്ത് ലഭിക്കുള്ളൂ. അപ്പോൾ 20 ദിവസമൊക്കെ പിടിക്കും. എന്താ കാരണം നമ്മൾ ഇത് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോണിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ MI നമ്പറൊക്കെ അവിടേക്ക് അയക്കണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കണ്ടീഷൻസ്. അപ്പോൾ നമ്മളോട് കുറേ പേര് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു തൃശ്ശൂരുള്ള സർവീസ് സെൻറ്ററിൽ ഫ്രീ ആയി ചെയ്ത് കൊടുക്കുന്നു. അതുകൊണ്ട്
അതുകൊണ്ടാണ് ഞാൻ തൃശ്ശൂർ സർവീസ് സെൻറ്ററിലേക്ക് പോയത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷം കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വളരെ നന്ദി കേട്ടോ. എല്ലാവരും കമൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ എക്സ്പീരിയൻസ്. അപ്പോൾ ഫ്രീ ആയിട്ട് കറൻ്റ്ലി പോക്കോ യൂസേഴ്സിന് ഇപ്പോൾ ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ക്യാമറ മാത്രമാണ് കംപ്ലൈൻറ്റ് എന്ന് ചോദിച്ചിട്ട് നിങ്ങൾ റെഡിയാക്കാതിരിക്കരുത്. കുറച്ച് നാളുകൾക്ക് ശേഷം ടച്ചും കൂടി കംപ്ലൈൻറ്റ് ആകുമെന്നാണ് എനിക്ക് അവിടെ ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾ ഒരു മാസത്തെ പീരീഡ് എന്ന് വെച്ചിട്ട് നിങ്ങൾ ഫോൺ കൊടുക്കാതിരിക്കരുത്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വേഗം തന്നെ കൊടുക്കുക. പിന്നെ അവർ പറഞ്ഞത് ഈ ഓഫർ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ലിമിറ്റഡ് പീരീഡ് ആയിരിക്കും. ചിലപ്പോൾ പോക്കോ അടുത്ത് തന്നെ എടുത്തു കളയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഈ ഓഫർ കൊടുക്കുന്നുണ്ട്. ഇൻ കേസ് നിങ്ങൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വേഗം തന്നെ പോയിട്ട് റെഡിയാക്കുക. ഒരു മാസം നിങ്ങൾ ഏതെങ്കിലും ടെമ്പററി ഫോൺ ഇപ്പോൾ യൂസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ക്യാമറയോടൊപ്പം ബാക്കി പാട്ടുകളും കേടാവുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു ഇൻഫോർമേഷൻ. അപ്പോൾ കുറേ പേർക്കെങ്കിലും ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് എനിക്ക് വിശ്വാസം വയ്ക്കാൻ സാധിക്കും. കുറേ പോക്കോ എക്സ്2 യൂസേഴ്സ് എനിക്ക് ഡെയിലി ഇൻസ്റ്റാഗ്രാമിലൂടെ മെസ്സേജ് ചെയ്യാൻ ഇങ്ങനെയാണ് കംപ്ലൈൻറ്റ് ചേട്ടാ എന്തെങ്കിലും സൊല്യൂഷൻ എല്ലാവർക്കും ഫ്രീ ആയിട്ട് ലഭിക്കും. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള സർവീസ് സെൻറ്ററിലേക്ക് വിളിച്ചു ചോദിക്കുക. അപ്പോൾ അവർ പറയും എന്താണെന്നുള്ളത്. ചില സർവീസ് സെൻറ്ററിൽ എന്നോട് കുറേ പേര് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ പറഞ്ഞത് പൈസ ഈടാക്കുന്നുണ്ട് ചില സ്ഥലങ്ങളിൽ. തൃശ്ശൂർ ഞാൻ ചോദിച്ചപ്പോൾ ഫ്രീ ആയിട്ട് ചെയ്യുന്നതാണ്. എൻ്റെ ഫോൺ ഞാൻ അവിടെ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ പല സ്ഥലം കോട്ടയത്തുള്ളവരോട് കുറേ പേര് മെസ്സേജ് ഉണ്ടായിരുന്നു അവിടെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കറൻ്റ്ലി ഫ്രീ ആണെന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് നിങ്ങളുടെ അടുത്തുള്ള സർവീസ് സെൻറ്ററിലേക്ക് ഒന്ന് വിളിച്ചു ചോദിക്കുക, ഒന്ന് പോയി നോക്കുക. ഞാൻ പോയിട്ടപ്പോൾ എൻ്റെ ഡീറ്റെയിൽസ് ആണ് എനിക്ക് ലഭിച്ചത്. അപ്പോൾ വീഡിയോ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. കുറച്ച് പേർക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ പുതിയതായിട്ട് വ്യൂ ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.